Good morning dear students, welcome to our computer class. Last class we study about wordpad. In that wordpad lesson we study some elements of wordpad screen le korche elements aanu nammal padichathu. Endekke aanu nammal elements padichirunnathu? What are the elements we study? First, title bar. Top of the screen we can see title bar display the name of the document. Then title bar, right side of the title bar we can see three buttons: minimize, maximize, close button. Then left side quick access toolbar, after that menu bar, then wordpad button and working area. That already we study. Today we can see that in computer. Today we can see the elements of wordpad window. Wordpad screen le elements endakkiya namukku nokkam. वर्डपैड ओपन ओर्म स्टार्ट बटन ऑल प्रोग्राम्स एक्सेसरीज वर्डपैड ओपन वर्डपैड ओपन नमें स्क्रीन कल पढ़ू इनको नमु कुरे एलमेंट्स पढ़ु ऐसा वर्डपैड एलमेंट्स अवो अब फस्ट ना पढ़ा टाइटल बार ऐसा टॉप मोस्ट बार टाइटल बार ऐसा टाइटल बार टॉप नोए कौ डॉक्यूमेंट वर्डपैड का पेटो इधर टाइटल बार डिस्प्ले द नेम ऑफ द डॉक्यूमेंट ई डॉक्यूमेंटि नेम टाइटल बार डिस्प्ले नमुक टाइटल बार का डॉक्यूमेंट सेवे ऐसी नेमिलो न सेव नेम इवे डिस्प्ले कौ डॉक्यूमेंट वर्डपैड नम्मल इवड़े ई पर्टिकुलर फाइल नम्मल एंतेंगिलुम कंटेंट टाइप यान इवड़े जस्ट ओन्नु टाइप चेय्यां वर्डपैड इज ए टेक्स्ट एडिटिंग प्रोग्राम एन्न नम्मल टाइप चेय्युन्नु वर्डपैड इज ए टेक्स्ट एडिटिंग प्रोग्राम एन्न मिस्स इवड़े टाइप चेय्तु कंडो ई वर्डपैड टाइप चेय्तप्पोळत्तेक्क इनिनाथ नमुक्क टेक्स्ट एडिटिंग प्रोग्राम टाइप नमक सेव एन सेव इवे कौन वर्डपैड बटन पर वर्डपैड बटन कौ अब पढ़ानु का वर्डपैड बटन क्लिक इवे सेवर ऑप्शन ई सेवर ऑप्शन नम्बर क्लिक नमुक ई और नेम को यानि नम्बे क्लास थ्री नेम को इवे नाम नेम को क्लास थ्री क्लास थ्री नाम डेस्कटॉप सेव कौ अब इन इवे मिल नेम क्लास थ्री पेरा काो क्लास थ्री पेर वह कौ अब ई टॉप मोस्ट बार टाइटल बार डिस्प्ले टाइटल बार डिस्प्ले द नेम ऑफ द डॉक्यूमेंट कौ टाइटल बारी राइट कॉर्नर थ्री बटन्स नाम नोकी एंत्री बटन्स ऐसा मिनिमाइज मैक्सिमाइज एंड क्लोज बटन ई टाइटल बारी राइट कॉर्नर थ्री बटन्स दिस इज मिनिमाइज बटन मिनिमाइज बटन यूस मिस् का नाम मिनिमाइज बटन क्लिक स्क्रीन मिनिमाइज ता वन कौ का कौ मिनिमाइज वन कौ इन इन ओपन चयन वी ना स्टार्ट पार्यम ई मिनिमाइज कवे क्लिक ओपन आव कौ अदान मिनिमाइज बटन ई माइनस का मिनिमाइज बटन इन रीस्टोर इंटे रु यूसा रीस्टोर इत कौ इंपे नमुक मैक्सीमाइज मैक्सीमाइज इवे वर मैक्सीमाइज एंड रीस्टोर कौ इन पर नेक्स्ट वन क्लोज बटन क्लोज इत क्लोज नाम सपोज क्लोज अब क्लोस പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഞാൻ ക്ലാസ് 3 എന്ന് പറഞ്ഞു ഓപ്പൺ ചെയ്ത ആ സേവ് ചെയ്ത ഫയൽ എടുക്കുക അവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക കണ്ടോ ഇങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത് അപ്പം ടൈറ്റിൽ ബാറിന്റെ ടോപ്പിലും 3 ബട്ടൺസ് മിനിമൈസ് മാക്സിമൈസ് ആൻഡ് ക്ലോസ് ബട്ടൺ ഇനി നമുക്ക് ഇതിന്റെ ടൈറ്റിൽ ബാറിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചിരുന്നു കഴിഞ്ഞ ദിവസം
ഈ കാണുന്നതാണ് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ. ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ എന്താ ഉണ്ടെന്ന് പറഞ്ഞത് സേവ് കണ്ടോ, ഇതാണ് സേവ് ബട്ടൺ. നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ മിസ് സേവ് ചെയ്ത് എന്താ ഇവിടെ ഫയലിൽ സേവ് എടുത്തിട്ടാണ് നമ്മൾ വേഡ് പാഡ് ബട്ടണിൽ പ്രസ് ചെയ്ത് സേവ് എടുത്തത്. ഇവിടെ എന്താ ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ സേവ് ബട്ടൺ ഉണ്ട് കണ്ടോ, സേവ് ബട്ടൺ ഉണ്ട്. പിന്നെന്താ അൺഡു, സേവ് ബട്ടൺ അൺഡു ആൻഡ് റീഡു. ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിലുള്ളതാണ്. ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ എന്താണ് സേവ് ബട്ടണും അൺഡു റീഡു ഈ രണ്ട് മൂന്ന് കമാൻഡ്സ് ഇവിടെ ഉണ്ട്. അതായത് ഈ ക്വിക്ക് ആക്സസ് ടൂൾ ബാർ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് എടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ കമാൻഡ്സ് ഇവിടെ കിടക്കുന്നത്. പിന്നെ നമ്മൾ പഠിച്ച മെനു ബാർ ഇത് കണ്ടോ, ഈ ഫയൽ ഹോം ഇൻസേർട്ട് എന്ന് പറയുന്ന ഇത് ഇതൊക്കെയാണ് മെനു ബാർസ് എന്ന് പറയുന്നത്. ഇവിടെ മെനൂസ് കണ്ടോ, ഫയൽ ഹോം ഇൻസേർട്ട് പേജ് ലേഔട്ട് ഇങ്ങനെ കിടക്കുന്നത്, ഇതിനെയാണ് മെനൂസ് എന്ന് പറഞ്ഞത്. അതായത് ഈ ഓപ്ഷൻസ് ഓരോന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിൽ ഓരോ നമുക്ക് ചെയ്യേണ്ട കമാൻഡ്സ് എല്ലാം നമുക്കിവിടെ ഡിസ്പ്ലേ ആകും. ഇതാണ് മെനു ബാർ. മെനു ബാർ ഈ ടൈറ്റിൽ ബാറിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് മെനു ബാർ. ഇത് മെനു ബാർ കണ്ടെയ്ൻസ് ബട്ടൺസ്. ഈ ബട്ടൺസ് എന്ന് പറഞ്ഞാൽ എന്താ കമാൻഡ്സ് ആണ്, കുറേ കമാൻഡ്സ് ആണ് ഈ കിടക്കുന്നത്. നമുക്ക് ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കമാൻഡ്സ് ആണ്. പിന്നെ അടുത്തതാണ് വേർഡ് പാഡ് ബട്ടൺ. ഇതാണ് വേർഡ് പാഡ് ബട്ടൺ കണ്ടോ. ഈ വേർഡ് പാഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പൺ സേവ് ക്ലോസ് ഒക്കെ കിട്ടും. നേരത്തെ മിസ് ക്ലിക്ക് ചെയ്ത് കാണിച്ചതാണ് ഈ വേർഡ് പാഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് ഫയൽ ഓപ്പൺ സേവ് ഒക്കെ കിട്ടില്ലേ, ഇപ്പോൾ റീസ്റ്റോ ഇതെല്ലാം ഈ വേർഡ് പാഡ് ബട്ടണിലുള്ളതാണ് കണ്ടോ. ക്ലോസ് ചെയ്യണേ ക്ലോസ് ചെയ്യാം, സേവ് ചെയ്യാം, ന്യൂ ഓപ്പൺ ഒക്കെ നമുക്ക് ഈ വേർഡ് പാഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്കാണ് കിട്ടിയത് കണ്ടോ. ദെൻ നെക്സ്റ്റ് വൺ വർക്കിംഗ് ഏരിയ. അതെ, ഈ വൈറ്റ് ഏരിയയാണ് വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ പൊസിഷൻ, നമ്മൾ വർക്ക് ചെയ്യുന്ന ആ പൊസിഷനാണ് വർക്കിംഗ് ഏരിയ. നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഏരിയയാണ് വർക്കിംഗ് ഏരിയ. ബിഗ് ബ്ലാങ്ക് ഏരിയ, നമ്മുടെ ഇതിൽ ബിഗ് ബ്ലാങ്ക് ഏരിയ ആണ് വർക്കിംഗ് ഏരിയ. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ച സ്റ്റാറ്റസ് ബാർ, അതായത് ഈ ഏറ്റവും താഴെയായിട്ട് ഈ മിസ് ഇപ്പം മൗസ് പോയിന്റ് കൊണ്ടുപോയി ഈ കാണുന്നതാണ് സ്റ്റാറ്റസ് ബാർ. സ്റ്റാറ്റസ് ബാർ ഡിസ്പ്ലേ ദി നമ്പർ ഓഫ് വേർഡ്സ് ടൈപ്ഡ്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത വേർഡ്സിൻ്റെ നമ്പേഴ്സ്, നമ്മളെടുത്ത പേജ് നമ്പർ, പേജ് നമ്പറും ആ എത്ര വേർഡ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത, അതായത് ഒരു പേജിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ആണ് സ്റ്റാറ്റസ് ബാറിൽ. സ്റ്റാറ്റസ് ബാർ ഡിസ്പ്ലേസ് ദ ഇൻഫർമേഷൻ ഓഫ് ദി പേജ്, ആ പേജിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ, അത് നമുക്കിവിടെ സ്റ്റാറ്റസ് ബാറിൽ കാണാം. അപ്പോൾ നമ്മൾ വേർഡ് പാഡിൻ്റെ എലമെൻറ്റ്സ് ഏതൊക്കെയാണ് പഠിച്ചത്? ഫസ്റ്റ് വൺ ടൈറ്റിൽ ബാർ. ടൈറ്റിൽ ബാറിൻ്റെ റൈറ്റ് സൈഡിൽ ത്രീ ബട്ടൺസ്, മിനിമൈസ്, മാക്സിമൈസ് ആൻഡ് ക്ലോസ് ബട്ടൺ. ലെഫ്റ്റ് സൈഡിൽ ക്വിക്ക് ആക്സസ് ടൂൾ ബാർ. ബിലോ ദി ടൈറ്റിൽ ബാർ വി ക്യാൻ സീ ദി മെനു ബാർ. മെനു ബാറിൽ എന്താണ്, മെനു ബാറിൽ നമുക്ക് കുറേ കമാൻഡ്സ് കാണാൻ പറ്റും. ആ കമാൻഡ്സ് എന്താ ഓരോ വർക്ക് ഓരോ വർക്കുകൾ ചെയ്യാനായിട്ടുള്ള കമാൻഡ്സ് ആണ്. കുറേ ബട്ടൺസ് ഉണ്ട്, ആ ബട്ടൺസ് കുറേ കമാൻഡ്സ് ആണ്. അത് ഓരോന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എന്താ വേർഡ് പാഡ് ബട്ടൺ ലെഫ്റ്റ് സൈഡിലായിട്ട് വേർഡ് പാഡ് ബട്ടൺ കാണും. ആ വേർഡ് പാഡ് ബട്ടണിൽ ന്യൂ ഓപ്പൺ സേവ് സേവസ് എന്ന് പറയുന്ന ആ ഓരോ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പഠിച്ചത് വർക്കിംഗ് ഏരിയ. വർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ലാർജ് ഏരിയയാണ് വർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. വർക്ക് ചെയ്യാനായിട്ട് അത് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള സ്പേസാണ്. ലാസ്റ്റ് സ്റ്റാറ്റസ് ബാർ. സ്റ്റാറ്റസ് ബാർ എന്താണ് ഡിസ്പ്ലേ ചെയ്യുന്നത്? ഡിസ്പ്ലേ ദി നമ്പേഴ്സ് ഓർ ഇൻഫർമേഷൻ ഓൺ ദി പേജ്. ആ പേജിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അബൌട്ട് ദി പേജ്. ഒരു നമ്മൾ വർക്ക് ചെയ്യുന്ന പേജിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് എവിടെയുള്ളത്? സ്റ്റാറ്റസ് ബാറിലുള്ളത്. അപ്പം ഇത്രയാണ് നമ്മൾ വേർഡ് പാഡ് എലമെൻറ്റ്സ് പഠിച്ചത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു മിസ്. ഓക്കെ, ദെൻ ടുഡേ വി ക്യാൻ വൈൻഡ് അപ്പ്. താങ്ക് യു.